ഒരു ഡെലിഗേഷൻ ബാഗ്ദാദിലേക്ക് പോവാണ് വർത്തമാന സമയത്ത്. ബാഗ്ദാദിലേക്ക് അന്ന് റഷ്യയിലെ പാത്രിക്കിസ് താമസിച്ചിരുന്നത് ബാഗ്ദാദിലായിരുന്നു. ജോസഫ് ഔദോ ആബാദ് പാത്രിക്കിസ്, അത് രണ്ട് അച്ഛന്മാരുടെ നേതൃത്വത്തിലാണ് അങ്ങനെയൊരു ഡെലിഗേഷൻ പോകുന്നത്. ആന്റണി ഉടുപ്പിച്ചത ആന്റണി തൊമ്പനാട്. ഈ യാത്രാ മധ്യേ ആന്റണി ഉടുക്കച്ച മരിച്ചു. ആന്റണി തൊണ്ടനാട്ടിലെ പാർട്ടി എന്തിനുവേണ്ടിയാണ് കൊണ്ടുവരാൻ കൊടുങ്ങിയ കാര്യമില്ല. ജോസഫ് കല്യാണത്തിന് രണ്ടൊന്നാല് മരിച്ചു. പിന്നെ വരുന്നതെല്ലാം ഗോവർണർമാരാണ്. പാറയ മക്കൾക്ക് മാത്രം 1899 മാർച്ച് 19 അദ്ദേഹം പറയപ്പെടും. പിന്നെ ജോർജ് സംഗ്രി ഗവർണർ തുറക്കാവും. അങ്ങനെ അവിടെ ആക്ഷോഷത്തില്ല. ഇതിപ്പോ നമ്മുടെ 1857 എന്തിനാണ് അവർ പോകുന്നത്? ഒഴിഞ്ഞുകിടക്കുന്ന കൊടുങ്ങല്ലൂർ രൂപത്തിന്റെ ഒരു സുറിയാനി റീത്തിൽപ്പെട്ട ഒരു മക്കാനെ ചോദിക്കാൻ. 16 ഒരു ആരുമായിട്ടായിരുന്നു കണക്ഷൻ ഈ സഭയ്ക്ക്. അതുകൊണ്ട് പേഷ്യന്റെ പാത്രം കിട്ടി പോവാ. പക്ഷെ ഇവിടെ നമുക്കൊരു ബിഷപ്പ് ഉണ്ട്, വരാപ്പുഴയുണ്ട്, ബർമുദീനെ ബച്ചിനെ ഇറ്റാലിയൻ അദ്ദേഹത്തിന്റെ പരമേശ്വരം കൂടെ അല്ലപ്പോ നമ്മുടെ ഡെലിഗേഷൻ നമ്മുടെ മാർഗമാസങ്ങളെല്ലാം കൂടെ കിട്ടാറ്. ഇത്രയും കിട്ടിയോ? ഇത്രയും പറഞ്ഞായിരുന്നോ കഴിഞ്ഞ ക്ലാസ്? ഇങ്ങനെ ഒരു ഡെലിഗേഷൻ പോയെന്ന് ഒരു സംഘം ആളുകൾ രണ്ട് വൈദ്യ പറഞ്ഞായിരുന്നു. അച്ഛൻ പോയ വഴിക്ക് പറഞ്ഞിട്ടു. ആന്റണി തൊണ്ടനാട്ട് എന്ന് പറഞ്ഞ അച്ഛന് നീ അതുപോലെ കൊണ്ട് എവിടെ എത്തി കാര്യങ്ങളാണ്. എന്തിനാണ് ഒരു ദേശത്തെ പൊരുത്തെ നടത്തുന്ന സാധനങ്ങൾക്കായിരുന്നു? അങ്ങനെ അവരെ ചെന്ന പ്രകാരം ജോസഫ് ഔദോ ആറാമൻസ് തോമസ് റോക്കോസ് എന്ന് പറയുന്ന ഒരു പേർഷ്യൻ ബിഷപ്പിനെ ഇവരോടൊപ്പം അയക്കുക മലബാറിലേക്ക്. മലബാർ എന്ന് പറയുമ്പോൾ തോമസ് റോക്കോസ്. തോമസ് റോക്കോസ് ആരാണ്? മാർത്തോമാ നസ്രാനികളെ ചേർന്ന പേർഷ്യയിലെ പത്രാധീശനായിരുന്ന ജോസഫ് ഔദോ ആറാമൻ്റെ അപേക്ഷ പ്രകാരം അവിടുന്ന് അയക്കപ്പെട്ട കല്യൻ ബിഷപ്പ്, പേർഷ്യൻ ബിഷപ്പ് തോമസ് റോഡ്രോസ്. 1861 അദ്ദേഹം മലബാറിൽ എത്തി. ഈ ബിഷപ്പിലേക്ക് മാർത്തോമാ നസ്രാനികളുടെ ബിഷപ്പായി. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അധികാരത്തിന്റെ കീഴിലുള്ള സംഭവം അല്ല ഇതിൽ വന്ന ഉടനെ എല്ലാവരും ചോദിക്കും. ഈ ബർമദിനെ ബച്ചിനെ വന്ന വരാപ്പിന്റെ വിഷയത്തിലും റോമിന്റെ മാർപ്പാപ്പയുടെ അനുവാദത്തോടെയാണോ ഈ സഭയുടെ പരമാധികാരി പാറയാണ്. 1599 മുതലാണ് മറന്നുപോയോ? മറന്നുപോയ പാടാണ്. ഇതെന്തൊരു ഈ സഭ മാർപ്പാപ്പയുടെ കീഴിലാണ്. പേർഷ്യൻ പത്രകേസുമായി ബന്ധം വിച്ഛേദിച്ചു. അങ്ങനെ വിച്ഛേദിക്കപ്പെട്ട സഭയിലേക്ക് വീണ്ടും നമ്മൾ പോകാനായിട്ട് നിനക്കിട്ട് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാറയത്താത്ത തോന്നാത്തതിനാൽ തിരിച്ചു വന്നു കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞായിരുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് പാടുകളൊക്കെ കൂടി ജോസഫിനെ പറഞ്ഞായിരുന്നു. നമ്മുടെ മാതിരി പടിയോല പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ പടിയോല എഴുതിയിരുന്നതാണ്. ചതിയാതെ അപായം വരുത്തി നിങ്ങളുടെ വിഷത്തിനെ അല്ല വിവരം. അതുകൊണ്ടാണ് നീ ലത്തി കർമ്മലേക്സിനെ ഇഷ്ടപ്പെടാനായി ആദ്യം ജെസ്യൂസിനെ ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ പ്രതിനിധി പിന്നെ കാർമലൈസ് ആണ് പറയുന്നത്. അവരെ ഇഷ്ടപ്പെടുന്നില്ല, മനസ്സിലാകട്ടെ. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു? നമ്മുടെ മാർത്തോമാസാണെങ്കിൽ നമ്മുടെ പൂർവികര് ഒരു സംഘം ആളുകളെ ബാഗ്ദാദിലേക്ക് വരാം, റോമിലേക്ക് വരുന്നു, ബാഗ്ദാദിലേക്ക് വരുന്നു. അവിടുത്തെ ഒരു ദേഷ്യം നൽകാൻ പോലെ അതിന് പ്രകാരം 1861 എത്തിയ ആളാണ് തോമസ് റോക്കോസ്. പ്രശ്നം എന്താണ്? അദ്ദേഹം വരുമ്പോൾ പ്രശ്നം എന്താണ്? നിങ്ങൾ പറഞ്ഞു റോമിന്റെ മാർപ്പാപ്പയുടെ അനുവാദം ഇല്ലാത്തതുകൊണ്ട് ബർമദീനെ ബച്ചിനെത്തി പറയുന്നു അങ്ങ് ചാവത കുര്യാക്കോസ് ഡേലിയാസ് ഇന്നത്തെ വിശുദ്ധൻ, ആ
അന്ന് സി എം ഐ സഭയുടെ പ്രയോജനമുണ്ടായി. അദ്ദേഹത്തെ വരാപ്പുഴയുടെ ബീജിയായി വികാന്തമായി നിയമിക്കണം. എന്നിട്ട് ചാവണപ്രിയപ്പ് ശ്രീരാജൻ എന്ന് പറയുന്നു, താങ്കൾ മാപ്പാപ്പയായിട്ട് ബന്ധപ്പെടുക, അപ്പൊ കത്തെടുക്കും. അങ്ങനെ ചാവണപ്രിയപ്പ് ശ്രീരാജൻ റോമിനെ കത്ത്, റോമിന്ന് മറുപടി വന്നു മാർത്തോമാസങ്ങളിൽ മുഴുവനായിട്ട് 1551 കത്ത് തിരിച്ചു തരുവാണ്. ഒരു കാരണവശാലും തോമസ് വർക്കോസ് എന്ന മാർത്തോമയെ നിലനിർത്താൻ പാടുള്ള, അതായത് എത്രയും പെട്ടെന്ന് തിരിച്ച് അങ്ങനെ നമുക്ക് ഈ തോമസ് റോക്കോസിനെ തിരിച്ചു പോകാനായി. മാത്രമല്ല മഹാപാപ്പ പത്രേതിസിനെ ഇവരറിയിക്കുന്നു ചെയ്യണം. ഈ സഭ മാർപ്പാപ്പയുടെ പരമാധികാരത്തിൽ അവിടെ ദർശൻ പത്രേതിസ് എൻ്റർ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് മാർപ്പാപ്പയുടെ അനുവാദം ഇല്ലാതെ ഇങ്ങനെയുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടി ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു സുറിയാനി വീട്ടിൽപ്പെട്ട മെത്രാന്റെ അഭാവം കൊണ്ടാണ് ഈ സഭയില് പ്രശ്നം ഉണ്ടാകുന്ന തിരിച്ചറിവ് കൊണ്ടാണ് നമ്മൾ പോയത്. ഇതിനാരെയും പഠിക്കണമെന്ന് ചോദിച്ചാൽ പത്രേതിസ് എന്തെങ്കിലും ചെയ്തു ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പ്രശ്നം ചോദിച്ചിട്ട് കാര്യമാണ്, അന്ന് മാർപ്പാപ്പയുടെ അനുവാദം ചോദിച്ചാൽ മാർപ്പാപ്പയെ അനുവാദം കൊടുത്തില്ല. പക്ഷേ ഏഹ് നമ്മുടെ ദൈവികമായ അഭ്യർത്ഥന മാനിച്ച് ബിഷപ്പിനെ നമ്മുടെ മിക്സ് മാർപ്പാപ്പ സമയം ഇങ്ങനെ ബിഷപ്പിനെ അയച്ചതാണ് തോമസ് റോക്കോസ്. പക്ഷെ അദ്ദേഹത്തിന് മലബാർ വിട്ട് തിരിച്ചു പോകുന്നതായിട്ട് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്ന റോക്കോസ് മെലൂസ് ശിശുനെയും ചൂറായി സഭ എന്നൊരു സഭ എങ്ങനെ ഉണ്ട് എടുത്തുകൊണ്ട് ഇങ്ങനെ ഈ തോമസ് റോക്കോസ് തിരിച്ച് ബാഗ്ദാദിലേക്ക് പോയപ്പോൾ ആന്റണി തൊണ്ടനാട്ടും അദ്ദേഹത്തോടൊപ്പം കപ്പലിൽ ബാഗ്ദാദിലേക്ക്. എന്നിട്ട് അദ്ദേഹം ചെന്ന് ഈ പത്രക്കിസോട് പറയുന്നു, ജോസഫ് ഔദോ ആറാമൻ എന്നെ ബിഷപ്പായി വാഴിക്കാൻ തുടങ്ങി. അപ്പം പത്രക്കിസ് പറഞ്ഞു, ഇല്ല ഞാൻ ഇനി വാഴിക്കത്തില്ല, ഒരാളെ വാഴിച്ചിട്ടാൽ വിട്ടു നിങ്ങൾ തിരിച്ചയച്ചു, എനിക്കത് വാഴിക്കാൻ പറ്റും. പിതാവിന്റെ പെർമിഷൻ ഒക്കെ പോകും ചെയ്യാൻ പറ്റില്ല മാർഗമാണ്. പക്ഷേ ഈ ആന്റണി തൊണ്ടനാട് അദ്ദേഹം മാർസിലിയൻ എന്ന് പറയുന്ന ഒരു നെസ്തോമിയൻ പത്രക്കിസിൽ നിന്നും എത്താൻ പട്ടം സ്വീകരിക്കും. മാർസിലിയൻ നെസ്തോമിയൻ ബിഷപ്പിനും അദ്ദേഹം മെത്രാപ്പെട്ടം സ്വീകരിക്കുക. അങ്ങനെ മെത്രാപ്പെട്ടം കിട്ടിയപ്പോൾ അദ്ദേഹം പേര് മാറ്റിയിട്ടു മാർഹദീഷ്, മാർഹദീഷം എന്ന പേര് സ്വീകരിച്ച് അദ്ദേഹം മലബാറിൽ തിരിച്ചു വരും. ആരെ എന്റെ കഥ കിട്ടുന്നുണ്ടോ? പുറത്തെ കിട്ടുന്നതാണ്. 1857 ഒരു സംഘം ആളുകളെ രണ്ട് അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ബാഗ്ദാദിലേക്ക് മാർത്തോമാസാണ് കിട്ടു. ആന്റണി കുടിപ്പിച്ചത് ആന്റണി, ആന്റണി കുടിപ്പിച്ചത് ഉള്ളത് വഴിക്ക് പറഞ്ഞപ്പെട്ടു. ആന്റണി തൊണ്ടനാട് ഈ ആളുകളെയും ബാഗ്ദാദിലെത്തി. പലരോടൊപ്പം പത്രേതിസ് ഇങ്ങോട്ട് അയച്ച എന്നാണ് തോമസ് റോക്കോസ്. അദ്ദേഹം ഒരു കൽതൻ കൽക്കല്ലായ ബിഷപ്പാണ്, പേർഷ്യൻ ബിഷപ്പാണ് തോമസ് റോക്കോസ്. 1861 അദ്ദേഹം എത്തുമ്പോൾ ഇവിടെ വേറെ വല്ലാത്തൊരു ബിഷപ്പുണ്ട്, കാർമലൈറ്റ് ബിഷപ്പ്. ഒടുവിൽ അപ്പൊ ആ ബിഷപ്പ് ഇവിടെ ചോദിക്കുന്നതാണ് റോമിന്റെ പെർമിഷൻ ധരിക്കാൻ. അതിന് പ്രകാരം ചാവറത്തുള്ളിയെ വരാപ്പുഴയുടെ വികാരം, വരാപ്പുഴ എന്ന് പറഞ്ഞാൽ ലത്തി രൂപതയാണ്, ക്ഷേത്രം സെന്റ് തോമസ് ക്രിസ്ത്യൻസും ഉണ്ട് ലത്തീസും. കൊടുങ്ങല്ലൂരിലാണ് മാത്രം പക്ഷേ ബിഷപ്പില്ല. രണ്ട് സ്ഥലത്താണ് ഈ മാർത്തോമാസിനുള്ളത്. ഇന്നത്തെ പറഞ്ഞ കോട്ടയം തന്നെ ആയിട്ടില്ല, അല്ലെങ്കിൽ പറയും കൊടുങ്ങല്ലൂർ വരാപ്പുഴ. നിങ്ങൾ മനസ്സിലായി ഫിക്സ് ചെയ്യുക. നമ്മളിപ്പോ പറയുന്ന ഈ സീറോ മലബാറിനെ പറയുന്നു, ഈ സഭയിൽ ഒരു സഭയിൽ ഉണ്ടായിരിക്കും റോമൻ കാത്തലിക് ചർച്ച്. നമ്മുടെ അല്ല അതിർത്തി എന്നല്ല, വരാപ്പുഴയില് രണ്ട് ഫ്ലീറ്റുകാരുണ്ട്, അറ്റൻസും ഉണ്ട്. കൊടുങ്ങൽ അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട് 1610 അതെ 1610 ഇത് അതിർത്തി നിശ്ചയിച്ചായിരുന്നു. മെനേസിസ് ഒമ്നിബൂസ് നോർത്തും എന്ന് പറയുന്ന ഡിഗ്രിഗറി കൊടുങ്ങല്ലൂർ അതുപോലെ തന്നെ മൈലാപ്പൂർ എന്നുള്ള രൂപതയുടെയല്ല. അപ്പൊ അതിർത്തി വെച്ച് അത് പോകും. എങ്കിലും കൊടുങ്ങല്ലൂർ വരാപ്പുഴ അടുത്ത് തന്നെ വരും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓർത്തിരിക്കേണ്ട കാര്യം ഭൂമിശാസ്ത്രം എങ്ങനെയാണ് കണക്കും ശാസ്ത്രവും നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം വരാപ്പുഴ ഒരു രൂപതയായിട്ട് പോകും. പക്ഷെ അവിടെ സ്റ്റെൻഡൌസ് ക്രിസ്റ്റ്യൻസും ഉണ്ട്, അവർക്ക് വേണ്ടി തന്നെ ഒരു വിഷമയായിട്ട് കൊടുക്കുന്നു. മാർസലിമാസ് വരുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ പറയും ഇവിടെ വന്ന ബിഷപ്പിനെ അദ്ദേഹം തിരിച്ചയക്കുക. തിരിച്ചയക്കുന്ന ചുമ്മാ തിരിച്ചയക്കുകയല്ല, ചാവറത്തിലെ ശ്രീദാസിനെ വരാപ്പുഴയിലെ വിഗ്രഹചന്ദ്രമാർക്ക് നിയമിച്ചതിന് ശേഷം അദ്ദേഹം റോമിലേക്ക് കത്ത്. അങ്ങനെ കത്തിന് മറുപടിയായിട്ട് മാർപ്പാവ മാർത്തോമ നസ്രാനിയിൽ മുഴുവനായിട്ട് കത്ത് മറുപടി അയക്കുകയാണ്. ഒരു കാരണവശാൽ തോമസ് ഫ്ലോറസിനെ ഇവിടെ നിങ്ങളുടെ ഇടയിൽ അതിന് നൽകിയ ശീഷ്ണനായിട്ട് സഭ പുലർന്നു പോകും. കുറച്ചുപേർ അദ്ദേഹത്തിന് കൊടുക്കും. മാർപ്പാപ്പ പിന്നെ അദ്ദേഹം അവരെ സഭയിൽ പുറത്താക്കും. അപ്പൊ അത് മാർത്തോമസ് വഹിക്കുകയും അങ്ങനെ മാറുന്നില്ല. സഭ പിള്ളേരാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല. ഒരു പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെയാണ് ഈ സഭയുടെ ചരിത്രം പഠിച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം നമ്മുടെ പൂർവികര് കഷ്ടപ്പെട്ടു. ഇങ്ങനെ സഭയ്ക്ക് ഒത്തിരി പ്രശ്നം ഉണ്ടായപ്പോഴും സഭ വിഭജിക്കാതെ സഭയെ സൂക്ഷിക്കണം അല്ലേ. നമുക്ക് ഗുരുദൂസർക്ക് ലേഖനത്തിൽ ഒരു സ്ത്രീ പറയുന്നു, ഗുരുദൂസർ വായിച്ചു മൂന്നാമത്തെ വായന നിങ്ങളുടെ ഭിന്നതയുണ്ടെന്ന് ഞാൻ അല്ലേ. സഭയുടെ വളർച്ചയാണ് സ്വീകാരകാലത്ത് സ്വകാര്യത്തെ കാലത്ത് നമ്മുടെ ഉദ്ദേശിച്ച് മനസ്സിലായി. സഭയുടെ വളർച്ചയാണ് കൈത്താലം കലാഗമനാലും വേനൽക്കാലം ഭീഷ്മം അർത്ഥമെങ്കിലും സഭ വളർന്നു വന്നില്ല. പക്ഷെ ഭിന്നത ഉണ്ടായി എനിക്ക് പറയാൻ പറ്റില്ല. അന്തച്ഛിദ്രമുള്ള ഏത് രാജ്യവും ഉണ്ടായി. ഒറിജിനേറ്റ് ചെയ്തത് സഭയുടെ ചരിത്രമാണെന്ന് ചോദിച്ചാൽ അർമേനിയൻ സഭയാണ്. ഈ കാതോലിക്കോസ് കാതോലിക്കോസ് അത് ഈക്വൽ ടു പേട്രിയാർക്ക്. അതുകൊണ്ടാണ് ഈ മലകൾ സഭയിൽ കാതോലിക്കോസ് വന്നിരിക്കുന്നത്. അവരുടെ സഭയിൽ ഉണ്ടായൊരു ടെർമിനോളജി അല്ലത് അർമേനിയൻ സഭയുണ്ടായിരുന്നു. പക്ഷെ അർമേനിയൻ സഭ നമുക്ക് ഒരിക്കലും പേർഷ്യൻ എംപയറിന്റെ ഭാഗം എന്ന് പറയുന്നത് പേർഷ്യൻ സഭ വേട്ടാക്കി വേറെ. ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ സഭയായിരുന്ന ഈ പേർഷ്യൻ പേട്രിയാർക്കി. അലക്സാണ്ട്രിയ അന്ത്യോക്യ ജെറുസലേം കോൺസ്റ്റാന്റിനോപ്പിൾ റോം അത്രയും അർമേനിയൻ അത് വരുന്നില്ലല്ലോ. അർമേനിയ വരുന്നില്ല. പക്ഷെ ഈ അഞ്ച് സഭാ പ്രവിശ്യകളാണ് റോമൻ സാമ്രാജ്യത്തിനുള്ളത്. നിങ്ങൾക്കൊരു കാര്യം അറിയേണ്ടതെന്ന് വെച്ചാല് ഈശോ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും റോമാക്കാരാണ് ഇങ്ങനെയാണല്ലോ ഈശോയുടെ ജനനത്തിന്റെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഹെറോദോസ് യുദ്ധയായിരിക്കുമ്പോൾ ഈശോ ജനിച്ചു. അപ്പോൾ ഹെറോദോസ് എന്നാണ് യുദ്ധയായി 37 BC ഈശോ ജനിക്കുന്നത് അറ്റയാണ്. ഈശോ ഇന്ന് മരിച്ചു പിലാത്തോസ് റോമൻ ഗവർണറായിരുന്നു. പാടേറ്റ് റോമാണ് അവൻ ധരിക്കുന്നത്. 70 AD റോമാക്കാർ ഈ ജെറുസലേം ടെമ്പിൾ നശിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ജെറുസലേമൊന്നും വന്നില്ല. ഈ ശിഷ്യന്മാരിൽ താമസ സ്ഥലമല്ല റോമൻ സാമ്രാജ്യം. പേർഷ്യയിലേക്ക് എൻട്രി ചെയ്തില്ല റോമൻ സാമ്രാജ്യം വ്യാപിച്ചില്ല. ഈ പേർഷ്യൻ ഗ്രീക്കാർക്കേക്ക് മാത്രം റോമൻ സാമ്രാജ്യത്തിന് പുറത്തായിരുന്നു. അതാണ് നിങ്ങൾ ഈ കമ്മ്യൂണിക്കേഷൻ ഒന്നും ചോദിച്ചാൽ ഈ പേരുകാർ നിങ്ങളിത് സംസാരിക്കുമ്പോൾ ഇപ്പം ഇന്നത്തെ പോലും നമ്മൾ ചിന്തിക്കരുത് ഫോണോ ഫാക്സോ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഈ കമ്മ്യൂണിക്കേഷൻ ലെറ്റേഴ്സ് അയച്ച് അത് കപ്പൽ വഴി നിങ്ങൾ അയച്ച് കിട്ടണം. സമയം ഇങ്ങനെ നടന്നിട്ടുണ്ടാവില്ല. വലിയ കമ്മ്യൂണിക്കേഷനാണ് നമ്മളിപ്പോൾ നീക്കുന്ന 1000 AD ഒത്തിരി കമ്മ്യൂണിക്കേഷൻ ലെറ്റേഴ്സ് അയക്കാം. നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് പോലെ പറയാം. അങ്ങനെ 1500 പോയി കണ്ടതായിട്ട് പറയാം. ഇപ്പം ഈ മാർപ്പാപ്പയുടെ അനുവാദത്തിൽ അല്ലാതെ തന്നെ രണ്ടാമത്തെ ഒരു വിഷയം കൂടെ ആയിരിക്കും ജോസഫ് ഔദോ ആണ് ഏലിയാസ് മേലൂസ് 1874 ക്രിസ്ത്യൻ ആണ് ചോദിക്കുന്നത്. ലെമാർഡോ മെല്ലാനോ എന്ന് പറയുന്ന വരാപ്പുഴ വിഷയം ഇദ്ദേഹം ആരുടെ പരമിഷ്ണ കൂടിയാണ്? റോമിന്റെ പരമിഷ്ണമുണ്ടോ? മാർപ്പാപ്പയുടെ അനുവാദം കൂടാതെ ഉള്ളതുകൊണ്ട് ഇവിടെ മഹറോ ചിന്തിച്ച് മഹറോ ചിന്തിച്ച് പക്ഷെ ഇതിനകത്ത് ചെറിയ പ്രശ്നം വെച്ചാൽ നമ്മുടെ കുറച്ച് പള്ളികൾ 16 പള്ളികൾ ഇവരെ അനുകൂലിക്കുക അല്ലെ. ഈ വന്ന രണ്ട് വിഷയം സമയത്ത് പ്രൊപ്പോസ്
ഈ കുറച്ച് പേരെങ്കിലും എന്നെ അനുഗ്രഹിക്കണം. നമ്മളിപ്പോയി കൊണ്ട് മനുഷ്യൻ ഒരു ചെറിയ പ്രശ്നമാണ്, മാർബാപ്പിക്കണം. അപ്പാപ്പ പറഞ്ഞു അംഗീകരിക്കും, പക്ഷെ ആരുടെ നടക്കാത്ത അപ്പം റെഡിയായിട്ടൊരു വിഷം പറയുന്ന ആളാണ് അദ്ദേഹം. വലിയൊരു അങ്ങനെ ആന്റണി തമ്മിലാക്ഷണം ആ വിഷയത്തിന്റെ നേതൃത്വത്തിൽ എലിയാസ് കുര്യാക്കോസ് തോമസ് റോക്കോസ് എന്നിവരെ അനുഭവിച്ചു ചേർന്ന് നമ്മുടെ മാറുക അവരാണ് സ്യൂണാസ്. വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഇ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vajanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 100,000 പരം ചോദ്യോത്തരങ്ങൾ, എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം, വചനവയൽ ആപ്പ്.